ഓഫ് റോഡിൽ വരുന്ന ആൾക്കാരെ കൊണ്ട് ഞങ്ങളിങ്ങനെ വണ്ടിയായിട്ട് പോകാറുണ്ട്. ഇവിടെ നിന്നൊരു 15 കിലോമീറ്റർ ദൂരത്തിൽ ഇല്ലിക്കക്കല്ല് എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു നല്ല വാട്ടർഫോൾസ് ഉണ്ട്, നല്ല വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും ആ മലയിൽ കാണാനും ഇതെല്ലാം കൊണ്ട് ആൾക്കാരായിട്ട് ഞങ്ങൾ പോകാറുണ്ട്. അതുകൂടാതെ ഇവിടുന്ന് പാരാഗ്ലൈഡിങ്, അതായത് ഫ്ലൈ ഓഫ് വാഗമൺ എന്ന ആ കമ്പനിക്കാർ ഇവിടെ വന്ന് പാരാഗ്ലൈഡിങ് നടത്താറുണ്ട്. ആ ഗ്ലൈഡിങ്ങും നല്ല വിജയകരമായിട്ട് ഇവിടെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നും ഒരു 20 കിലോമീറ്റർ ദൂരത്തിൽ പോയി കഴിഞ്ഞാൽ തൊമ്പംകുത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതും നല്ലൊരു വെള്ളച്ചാട്ടമാണ്. 7 നിലയിൽ ഇങ്ങനെ വെള്ളം ചാടി ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് തൊമ്പംകുത്ത്. അങ്ങനെ ഈ നല്ല ലോങ് വ്യൂവിൽ 8 ജില്ലകൾ ഒരേ നിപ്പിൽ നിന്ന് കാണാവുന്ന ഏക സ്ഥലം, കേരളത്തിലുള്ള ഏക സ്ഥലം ഇതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാറ്, രാജമല, നെടുമ്പാശ്ശേരി എയർപോർട്ട്, കായംകുളം, തിരുവനന്തപുരത്തിൻ്റെ ഭാഗികമായി കാണാം, പൂർണ്ണമായും കാണത്തില്ല. അങ്ങനെ 8 ജില്ലകൾ നല്ല ഭംഗിയായിട്ട് കാണാവുന്ന ഒരു സ്ഥലമാണിത്. ടൂറിസ്റ്റുകൾ, ആൾക്കാർ വരുന്നവർക്കെല്ലാം വളരെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പൊലിവിഷനില്ല, ഈച്ചയില്ല, കൊതുകില്ല, നല്ല ശുദ്ധമായ വായു, നല്ല വെള്ളം, ആർക്കും വളരെ ഇഷ്ടപ്പെടും. നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. നമ്മളുടെ ഈ കാണുന്നതാണ് മാൻകല്ല് എന്ന് പറയുന്ന ഒരു സ്ഥലം. അതായത് പണ്ട് ഇവിടെ മാന് ഉണ്ടായിരുന്ന സമയത്ത് മറ്റ് മൃഗങ്ങളെ ഭയന്ന് ഇതുങ്ങൾ രാത്രി കാലങ്ങളിലും ഒക്കെ വിശ്രമിക്കാനും അവിടെയാണ് അത് കിടന്നുകൊണ്ടിരുന്നത്. ആ കല്ല്, ആ മലയുടെ പേരാണ് മാൻകല്ല്. അതിൻ്റെ മറുസൈഡ് നേരെ ഒരു ഇല്ലിക്കക്കല്ല് എന്ന് പറഞ്ഞ അതിഭയങ്കരമായ ഒരു മലയുണ്ട്. അതിനെ വടയക്ഷിമല എന്ന് പറയാറുണ്ട്. അതുകൂടാതെ ഇല്ലിക്കക്കല്ല് എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. അവിടെയും ടൂറിസ്റ്റുകൾ, ഗസ്റ്റുകൾ ധാരാളം പോകാറുമുണ്ട്. അത് നല്ല ഭംഗിയായ ഒരു സ്ഥലമാണ്. ഇലവീഴപ്പൂഞ്ചിറ എന്നിവിടെ പേര് കിട്ടാൻ കാരണം ഇവിടെ അതിഭയങ്കരമായ കാറ്റ്, കാറ്റുകൊണ്ട് ഇവിടെ മരങ്ങൾ വളരുകയോ അഥവാ ഇനി ഏതെങ്കിലും മരത്തിൻ്റെ ഒരേലും വസ്തുക്കളോ ഇലകളോ വീഴുകയോ ചെയ്യുകയാണെങ്കിൽ അത് കാറ്റ് നമുക്ക് കാണാൻ മേലാത്ത ദൂരത്തിൽ കാറ്റ് പറപ്പിച്ചുകൊണ്ട് പോകും. ഈ ചിറയിൽ ഒരു കാരണവശാലും കാറ്റ് ഇല വീഴിക്കുകയാണ്. ഇല വീണ് കഴിഞ്ഞാൽ തന്നെ കടലിൽ തിരയടിക്കുന്നത് പോലെ തന്നെ ആ വെള്ളം കാറ്റ് അടിച്ച് കരയിലേക്ക് കയറ്റി ഈ ഇല കളയുമായിരുന്നു. ഈ ആദിവാസികളായ ആൾക്കാർ ഇവിടെ വർഷത്തിലൊരിക്കൽ ഇവിടെ ഉത്സവം നടത്തുകയും മേടപ്പത്ത് എന്ന് പറയുന്ന ദിവസത്തിൽ ഇവിടെ അവർ ഭയങ്കരമായ ഉത്സവം നടത്തുകയും സദ്യ ഉണ്ടാക്കുകയും ആ സദ്യ ഉണ്ടതിന് ശേഷം അവർ ആ ഇല ഈ കുളത്തിലിട്ട് മലിനപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അന്ന് തന്നെ ഭയങ്കര ഇടിവെട്ടി മഴ പെയ്ത് ഇത് അവിടുന്ന് കല്ലി ഒലിപ്പിച്ച് ആ ചിറയിൽ നിന്ന് വെളിയിൽ കളയുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്.